Hi friends, Sana's collections in a Pudir video, like in the Avery and Rikal Kodi Saran Jagana. In the number of videos, Sarees in the video, number soft silk Saree, weaving type of Sarees Sana in the number of Kondo the Rikanada. Other two different type of weaving under on the six sag weaving, on the normal weaving, Nalla Rasso Atala colors are no Runu. It train colors in the normal number vertical weaving in Vernunda. Six sag weaving in train colors under Randinia right to Verna 1495 Next, we have a collection in the This is the Bagalpuri Tassar Silk Saree weaving. Vertical weaving is a saree. This is the rate of 1090. This is the 5 different colors. All the pastel colors are available. Now, we will see the details. First, we have a mauve pink color, soft silk sari. That is why this is weaving. That is an antique color, silver color, thread. Weaving is a golden color, antique color, weaving is silver color. This is a vertical weaving, full. Full saree da body full ingane aanu varunathu idana saree da pallu varunathu pallu ingane oru stripe pole vannittu pinne aa oru weaving varunu pinne stripe pole varunu horizontal aayittu tassels koduthittundu pinne indine blouse piece varunu same color thaneyulla pink shade thaneyulla plain blouse piece aanu varunathu saree il ithre weaving ulladukondu blouse piece plain aakiyana nammal available aakirikkunathu ingane aanu idinde oru outlook varunathu idana pallu portion idana body portion varunathu This rate is 1495. This is the same thing. The blouse piece is plain and the pallu is plain. Just the color is the same. I will show the colors. Total is 12 colors. First color is the same. Next color is the dark shade. Black shade. Black is the weaving. Anti color is the weaving. Silver color is the weaving. Full is the vertical weaving. Pallu and blouse piece. Pallu varna, idana pallu varna, thing in a horizontal itola, anti color lola, weaving yana varna, sorry, border verno. Pin again numbered a sariad body la weaving than ever no. Blouse piece varna, plain itola, black color than a soft silk fabric lola, blouse piece adikim varna, idana numbered second color, black color. Next color varna, just colors of anchu on the gariola, bakilla same than yana, next color. Bottle green ana shade varunathu bottle green shade la same weaving thanneyanu varunathu blouse piece pallu ella same thanne next shade varunathu nalla oru maroon ana shade varunathu maroon shade la same pattern of weaving same pallu same blouse piece thanne varunu adutha shade varunathu idu oru rani pink ana shade varunathu idinathum same pattern thanneyanu varunathu adutha shade varunathu nalla oru grey shade ana varunathu dark aayittulla grey shade aanu varunathu adutha shade varunathu idoru royal blue aanu shade varunathu nalla rasu aayittulla shade aanu royal blue shade ella nalla nalla shades aanu idinattu varunathu adutathu varumbothekkinu oru pink il thanne oru chocolate tint curry varunulla oru shade aanu varunathu oru pearl pink inokka similar aayittulla oru adhigam bright allatha oru shade aanu idu nalla oru shade aanu varunathu adutathu varunathu oru nalla oru light purple aanu shade varunathu Purple and light shade, and that weaving is also a variety of color. Light grey shade, very light grey. That is the same pattern of weaving, same combination. This is the last color. This is a pink shade. This is the original pink shade. That is the light, dark pink shade. Same weaving, same pallu, same blouse piece. Rate 1495. This is the rate of 1495. This is 9 different colors available. First, we have an onion pink shade. This weaving is the combination same antique and silver color. This is 6 size of the difference. This is the same weaving. This is the same weaving. Same color.
ഇങ്ങനെ ഫുൾ ബോഡിയിൽ സിക്സാഗ് വീവിംഗ് വരുന്നു. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ് ഇത്. ഇതാണ് സാരിയുടെ ബോഡി വരുന്നത്. ഇതാണ് പല്ലു വരുന്നത്. പല്ലുവില് ഇവിടെ ആ ഒരു ബോർഡർ വന്നിട്ട് പിന്നെ സിക്സാഗ് വീവിങ്. മുമ്പത്തെ സാരിയുടെ പോലെ തന്നെ ഇവിടെ സിക്സാഗ് ആണ് എന്നൊരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ബ്ലൗസ് പീസ് ആണ് വരുന്നത്. സോഫ്റ്റ് സിൽക്ക് ഫാബ്രിക്കിലുള്ള സാരിയുടെ ബോഡി കളറിലുള്ള പ്ലെയിൻ ബ്ലൗസ് പീസ് ആണ് വരുന്നത്. ടാസൽസും വരുന്നുണ്ട്. നല്ല രസമായിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡെയിലി വെയറിന് നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സാരിയാണ്. ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഒറിജിനൽ ഒരു സിൽക്ക് സാരിയുടെ ആ ഒരു സെയിം ഫിനിഷ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. നല്ല ഓണിയൻ പിങ്കില് ആന്റി കളർ ആൻഡ് സിൽവർ കളറിലുള്ള വീവിംഗ് ആണ്, സിക്സാഗ് വീവിംഗ് ആണ് നമ്മുടെ ഫസ്റ്റ് സാരിയിൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പേൾ പിങ്ക് ഷെയ്ഡാണ്. പേൾ പിങ്ക് ഷെയ്ഡിലും ആ സിൽവർ കളർ ആൻഡ് ആന്റി കളറുള്ള വീവിംഗ് തന്നെ ഫുൾ ബോഡിയിൽ വരുന്നു. എന്നിട്ട് ബോർഡറിലും നമ്മൾ മുമ്പേ കണ്ട പോലെ തന്നെയുള്ള പല്ലു. ഈ സാരീസ് എല്ലാം ബോർഡർലെസ് ആണ്, ഫുൾ ബോഡി ഈ വീവിംഗ് മാത്രമേ ഉള്ളൂ. പല്ലുവില് നമ്മൾ മുമ്പേ കണ്ട പോലെയുള്ള സെയിം പാറ്റേൺ തന്നെയാണ് പല്ലു. ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിരിക്കും. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇത് നല്ല പിങ്ക്, ഒറിജിനൽ പിങ്ക് ഷെയ്ഡ് തന്നെ. നല്ല രസമായിട്ടുള്ള അത്യാവശ്യം ബേബി പിങ്കിനേക്കാളും തൊട്ട് ഡാർക്ക് ആയിട്ടുള്ള നല്ല പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. അതിനകത്ത് ആ സിൽവർ കളറൊക്കെ വരുമ്പോഴത്തേക്കിനും നല്ല രസമാണ് കാണാനായിട്ട്. ആന്റി കളർ സിക്സാഗ് ബോർഡറും വരുന്നുണ്ട്, സോറി ബോർഡറല്ല വീവിങ്ങും വരുന്നുണ്ട്. അടുത്തത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് ഈ ബ്ലൂ ഷെയ്ഡ്. ബ്ലൂയിലും ആ സിക്സാഗ് വീവിങ് ഓൾ ഓവർ വരുന്നു. പിന്നെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതൊരു വെരി ലൈറ്റ് പർപ്പിൾ ഷെയ്ഡ് എന്ന് പറയാൻ പറ്റും. ഒരു ബ്ലൂവിനകത്ത് പേർപ്പിൾ കയറിയൊക്കെ അത്രയും ലൈറ്റ് ആയിട്ടുള്ള പേർപ്പിൾ ഷെയ്ഡാണ്. ഇതിനകത്ത് സെയിം പാറ്റേൺ ഓഫ് വീവിങ് തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് പിങ്കിനകത്ത് ഒരു ചോക്ലേറ്റ് ഷെയ്ഡ് കയറി വരുന്ന ഒരു ഷെയ്ഡ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇത് നമ്മൾ ആദ്യത്തെ വീവിങ്ങിൽ ഈ സെയിം കളർ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സാണ് ഓരോന്നും വരുന്നത്. അടുത്ത ഷെയ്ഡ് വരുമ്പോഴത്തേക്കിനും ഇത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് എന്ന് പറയാൻ പറ്റും. നല്ല രസമായിട്ടുള്ള കോമ്പിനേഷനാണ് ബ്രൗണിനകത്തും ഈ വീവിങ് വരുമ്പോഴത്തേക്കിനും. നെക്സ്റ്റ് ഷെയ്ഡ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ ഷെയ്ഡാണ്. ഫുൾ സിക്സാഗ് വീവിങ് ആണ് വരുന്നത്. അടുത്തത് നല്ല ഒരു മറൂണിഷ് റെഡ് ഷെയ്ഡാണ് വരുന്നത്. അതിനകത്ത് ഫുള്ള് ഈ സിക്സാഗ് വീവിങ് തന്നെ വരുന്നു. ഇത്രയുമാണ് നമ്മുടെ കയ്യിൽ വീവിങ് പാറ്റേണിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ്. ഇതിൻ്റെ റേറ്റ് 1495 ആണ് വരുന്നത്. അടുത്തത് നല്ല ബാഗൽപൂരി കോറ സിൽക്ക് എന്ന് പറഞ്ഞ ഫാബ്രിക്കിൽ വരുന്ന വീവിംഗ് സാരീസ് ആണ് വരുന്നത്. ഇത് നല്ലൊരു ഡെയിലി വെയർ കളക്ഷൻ ആണ്. ഇതിനകത്ത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള കളേഴ്സ് ആണ് വരുന്നത്. ഇതിലും വരുന്നത് ഫുൾ വെർട്ടിക്കൽ വീവിങ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1090 ആണ് റേറ്റ് വരുന്നത്. ഇതിനകത്ത് ഫസ്റ്റ് നമ്മൾ കാണാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമായിട്ടുള്ള വീവിങ്ങും നല്ല രസമായിട്ടുള്ളൊരു പാറ്റേൺ ആണ് വരുന്നത്. ഇതാണ് സാരിയുടെ ബോഡി വരുന്നത്. ഫുൾ വെർട്ടിക്കൽ വീവിംഗ് ആണ് വരുന്നത്. ഇങ്ങനെ ബ്ലൂയില് ബ്ലൂ കളർ വെച്ചിട്ട് തന്നെയുള്ളൊരു വീവിംഗ് ആണ്. ഒരു ഡബിൾ ഷെയ്ഡ് പോലെ ബാഗൽപൂരിയിലെല്ലാം നല്ല നമുക്ക് ഡെയിലി വെയറിന് കംഫർട്ടബിൾ ആണ്. ഈ സാരീസ് എല്ലാം ഹാൻഡ് വാഷ് ആണെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇങ്ങനെയാണ് സാരിയുടെ ബോഡി ആൻഡ് പല്ലു. പല്ല് വരുമ്പോഴത്തേക്കിനും കുറച്ചും കൂടി ഡാർക്ക് ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് അതിനകത്ത് വരുന്നുണ്ട്. പല്ലുവിലും വീവിങ് വരുന്നുണ്ട്. ഫുൾ ബോഡിയിൽ സാരിയിൽ ഈ ഒരു വീവിങ് ഇങ്ങനെ വെർട്ടിക്കലി ആണ് വരുന്നത്. നല്ല ഹൈറ്റ് ഒക്കെ തോന്നാനും കുറച്ചും കൂടി സ്ലിം ആയിട്ടൊക്കെ തോന്നാനും ഇങ്ങനെ വെർട്ടിക്കൽ വീവിങ് വരുന്ന സാരീസ് ഭയങ്കര നല്ലതാണ്. ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ബ്ലൗസ് പീസ് ആ പല്ലുവിലെ കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡിലുള്ള ബാഗൽപൂരി സെമിടെസർ ഫാബ്രിക്കിലുള്ള ബ്ലൗസ് പീസ് ആണ് വരുന്നത്. ഇതിലുള്ള സൽവാസും നമ്മൾ നേരത്തെ അവൈലബിൾ ആക്കിയിട്ടുണ്ടായിരുന്നു. ഡെയിലി വെയറിന് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ള നല്ലൊരു കളക്ഷനാണ്. 1090 ആണ് റേറ്റ് വരുന്നത്. ഇതിനകത്ത് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ബോഡി വരുമ്പോഴത്തേക്കിനും ആ ഒരു പീച്ച് ലൈറ്റ് പീച്ച് കൂടിയ ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. പല്ലുവില് പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ബോഡി പോർഷൻ വരുന്നു. ഈ ഒരു പാറ്റേണിലാണ് പല്ലു പോയിരിക്കുന്നത്. ഫുൾ ഈ ഒരു വെർട്ടിക്കൽ വീവിംഗ് ആണ് വരുന്നത്. നല്ലൊരു ഓഫ് വൈറ്റ് കളറിലുള്ള ത്രെഡ് വെച്ചിട്ടുള്ള വെർട്ടിക്കൽ വീവിംഗ് ആണ്. ഈ പിങ്ക് ഷെയ്ഡിലുള്ള പ്ലെയിൻ ബ്ലൗസ് പീസ് ആണ് വരുന്നത്. റേറ്റ് വരുന്നത് 1090. ഇതിനകത്ത് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇത് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. ഇതിനകത്ത്
അതിനകത്തും ഈ സെയിം ബോഡിയിൽ ഫുള്ള് ഈ ഒരു വീവിംഗ് ആണ് വരുന്നത്. നല്ല രസമായിട്ടുള്ള കളേഴ്സ് ആണ് ഓരോന്നും വരുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. പല്ലു വരുമ്പോഴത്തേക്കിനും ഇങ്ങനെയാണ് ഇതിൻ്റെ പല്ലു വരുന്നത്. സെയിം ഇച്ചിരിയും കൂടി ഡാർക്കായിട്ടുള്ള കളറ്, പിന്നെ ബോഡിയിലെ സെയിം വീവിങ്, ഇങ്ങനെയാണ് പല്ലു. എല്ലാത്തിൻ്റെ സെയിം പാറ്റേൺ തന്നെ, കളർ മാത്രമേ ചേഞ്ച് ഉള്ളൂ. ഇതിനകത്ത് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇത് നല്ലൊരു ആഷാണ് ഷെയ്ഡ് വരുന്നത്. ആഷ് കളറിലും ഈ സെയിം പാറ്റേൺ തന്നെ വരുന്നു. വീവിങ് വെർട്ടിക്കൽ വീവിങ് വരുന്നു. എന്നിട്ട് ഇതാണ് പല്ലു വരുന്നത്. പല്ലുവിൽ ചെറിയൊരു പേർപ്പിൾ കൂടിയ ഒരു ആ ഷെയ്ഡിൻ്റെ കോമ്പിനേഷനാണ് വരുന്നത്. ആ സെയിം ഷെയ്ഡിലുള്ള ബ്ലൗസ് പീസാണ് വരുന്നത്. സെമി ടെസർ, ബാഗൽപൂരി സെമി ടെസറാണ് ഫാബ്രിക് വരുന്നത്. റേറ്റ് വരുന്നത് 1090. ഇതിനകത്ത് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു റസ് കളറാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സാണ് ഓരോന്നും വരുന്നത്. ബോഡി ഫുള്ള് ഈ റസ് കളറിൽ ഓഫ് വൈറ്റ് കളറിലുള്ള വീവിങ് വരുന്നു. പല്ലു വരുമ്പോഴത്തേക്കിന് അതിനകത്ത് ഇങ്ങനെ ഓറഞ്ച് ഷെയ്ഡ്, റെസ്റ്റിൻ്റെ അടുത്ത ഷെയ്ഡാണ് ഡാർക്ക്, നല്ല ഓറഞ്ച് ഷെയ്ഡ്, ഓറഞ്ച് ഷെയ്ഡ് വരുന്നു. പിന്നെ സാരിയുടെ ബോഡി ഇങ്ങനെ ഈ സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. റേറ്റ് വരുന്നത് 1090. ഇത്രയുമാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ള ഷെയ്ഡ്സ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കണ്ട നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അഫോർഡബിൾ റേഞ്ചിലുള്ള ഡെയിലി വെയർ സാരി കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.